विशाखान्वितांश हे कृष्ण करुणा सिंधु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्ते सप्तकांचन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च परिधानं भावनेभ्यो वैष्णवेभ्यो नमः जगत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिनं ध्यानन्दमहं नौमि सर्वानन्दकरं हरिनाम कृतं देवं भवतु शिरोमणि महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्नि नामिने नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणी जय श्री कृष्णा चैतन्य प्रभु नित्यानंदा यद्वैतगदाधरा श्रीवासादि गौरभक्तवृन्दा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचन्द्राय अधिकारितारे कृष्णाय कृष्णोपाध्याय देगबन्धो मत्सङ्गिन् मद्गुरो मन्महादना निष्ठारगमद्भाग्या मदानन्दा नमोऽस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 22-ാം അധ്യായം ശ്ലോകം 31. ഭഗവതേ വാസുദേവായ പ്രശ്യത്തനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശാസ്മൃതിക്ഷയേ തദ്രോധം കവയ ആത്മാവന്നവമാത്മനാ പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശാസ്മൃതിക്ഷയേ തദ്രോധം കവയ ആത്മപാവന്നവമാത്മനഃ പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശാസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശാസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാവന്നവമാത്മനഃ. പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശാസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളെ ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രത്യക്ഷാനുസ്മൃതിചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
പ്രച്യത്തനുസ്മൃതിച്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുർ ആത്മാ അപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തത്രോദം കവയ പ്രാഹുരാത്മാ ഭഗ്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്യാനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശ സ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹുരാത്മാ അപവാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മലമാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസ്യത്യനുസ്മൃതിച്ചിത്തം ജ്ഞാനഭ്രംശ സ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹുരാത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്യനുസ്മൃതിച്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹുരാത്മപന്നവാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വിജയനാരായണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹുരാത്മപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹു ആത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദം കവയേ പ്രാഹുർ ക്ഷത്രോയം കവയേ പ്രാഹുർ ആത്മപാനവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാപന്നവാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ചെല്ലുകൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം ശരി. നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്തനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശഃ സ്മൃതിക്ഷയേ തദ്രോധം കവയഃ പ്രാഹുർ ആത്മപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രസ്യത്തനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹുരാത്മപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രത്യക്ഷനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹുരാത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദം കവയ പ്രാഹുരാത്മവാത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ
തത്രോദം കവയ പ്രാഹുരാത്മാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവഭാസന ദേവദാസനജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൃഷത്തനുസ്മൃതി ചിത്തം ജ്ഞാനബ്രഹ്മസ്മൃതിക്ഷയേ തദ്ബോധം കവയ പ്രാഹുർ ആത്മാവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശ്യത്യനുസ്മൃതി ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യനുസ്മൃതി ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയേ ആത്മാവഹൻ ആത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണ ദേവദാസനജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുഃ ആത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസനജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യത്തനുസ്മൃതി ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മായതിത മംഗള ദേവദാസനജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുർ ആത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി. തെലുഗു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുരാത്മാപന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യതി അനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തത്രോധം കവയ പ്രാഹു ആത്മാവന്നവമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദൃശ്യത്യനുസ്മൃതി ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചില നമുക്ക് ഇതിന്റെ വിവർത്തനം പറയാം. ദൃശ്യതി നശിപ്പിക്കപ്പെടുന്നു. അനുസ്മൃതി നിരന്തരമായി വിചാരിക്കുക. ചിത്തമാവബോധം. ജ്ഞാനഭ്രംശക യഥാർത്ഥ ജ്ഞാനമില്ലാതാവുക. സ്മൃതിക്ഷയെ സ്മരണ നഷ്ടപ്പെടുകയാൽ
തദ്രോധം ആ പ്രക്രിയ തടയുക കവയ മഹാജ്ഞാനിയായ പണ്ഡിതന്മാർ പ്രാഹു അഭിപ്രായപ്പെട്ടു. ആത്മാവിന്റെ അപഹന്നവം വിനാശം ആത്മനഃ ആത്മാവിന്റെ. ഒരുവൻ അവന്റെ അവബോധത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ അവന് തന്റെ മുൻകാല പദവി അനുസ്മരിക്കാനും ഇപ്പോഴത്തെ തിരിച്ചറിയാനും കഴിയാതാകുന്നു. ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ ആർജിത ജ്ഞാനത്തിന്റെ അടിത്തറ മിഥ്യയാകുന്നു. ഇത് സംഭവിക്കുമ്പോൾ ജ്ഞാനികളായ പണ്ഡിതന്മാർ ആത്മാവ് നഷ്ടപ്പെട്ടതായി കണക്കാക്കും. ജീവസത്ത അഥവാ ആത്മാവ് നിത്യമായി നിലനിൽക്കുന്നതും ശാശ്വതവുമാണ്. അതിന് നാശമുണ്ടാവില്ല. പക്ഷെ ജ്ഞാനികളായ പണ്ഡിതന്മാർ പറയുന്നു, യഥാർത്ഥ ജ്ഞാനം പ്രവർത്തനരഹിതമാകുമ്പോൾ ആത്മാവിന് നാശം സംഭവിക്കുന്നത്. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ബുദ്ധി കുറഞ്ഞ ദാർശനികരുടെ അഭിപ്രായത്തിൽ മൃഗങ്ങൾക്ക് ആത്മാവില്ല തന്നെ. പക്ഷെ വാസ്തവത്തിൽ മൃഗങ്ങൾക്ക് ആത്മാവുണ്ട്. മൃഗങ്ങളുടെ അജ്ഞതയുടെ ആധിക്യ നിമിത്തം അവയ്ക്ക് ആത്മാവില്ലെന്ന് തോന്നിപ്പിക്കും. ആത്മാവില്ലാതെ ഒരു ശരീരത്തിലും ചലിക്കാനാവില്ല. ജീവനുള്ള ശരീരവും മൃതശരീരവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ആത്മാവ് ശരീരത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ ആ ശരീരത്തെ മൃത ശരീരം എന്ന് വിളിക്കുന്നു. ശരിയായ അറിവ് പ്രകടിപ്പിക്കാതാവുമ്പോൾ ആത്മാവ് നഷ്ടപ്പെട്ടതായി പറയപ്പെടുന്നു. ഞങ്ങളുടെ യഥാർത്ഥ അവബോധം കൃഷ്ണാബോധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ കൃഷ്ണന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. ഈ അവബോധം തെറ്റായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ടു യഥാർത്ഥ അവബോധത്തെ മലിനമാക്കുന്ന ഭൗതികാന്തരീക്ഷത്തിൽ നിവേശിക്കപ്പെടുമ്പോൾ താൻ ഭൗതിക ഘടകങ്ങളുടെ ഉൽപ്പന്നമാണെന്ന് ഒരുവൻ വിചാരിക്കുന്നു. അപ്രകാരം ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകം എന്ന നിലയിലുള്ള തന്റെ യഥാർത്ഥ പദവി വിസ്മരിക്കുന്നു. ഒരു മനുഷ്യൻ നിദ്രയിൽ അവനെ മറക്കുന്നത് പോലെ ഈ രീതിയിൽ ശരിയായ അവബോധത്തിന്റെ പ്രവർത്തനങ്ങൾ വിഘ്നപ്പെടുമ്പോൾ നഷ്ടപ്പെട്ട ആത്മാവിന്റെ എല്ലാ പ്രവർത്തനങ്ങളും തെറ്റായ അടിത്തറയിൽ പ്രകടിതമാകുന്നു. ആധുനിക മാനവ നാഗരികതയുടെ പ്രവർത്തനം വാസ്തവത്തിൽ തെറ്റായ ശരീരസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ യുഗത്തിലെ മനുഷ്യർക്ക് ആത്മാവ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. ആ അർത്ഥത്തിൽ അവർ മൃഗങ്ങളെക്കാൾ ഒട്ടും ശ്രേഷ്ഠരില്ല. 32 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഥ പരതരോ ലോകേ പുംസാസാർഥ്യതിക്രമഃ യദത്യന്യസ്യ പ്രേയസ്ത്വാമാത്മനാ സ്വപ്യതിക്രമാത്. നാഥ പരതരോ ലോകേ പുംസാസാർഥ്യതിക്രമഃ യദത്യന്യസ്യ പ്രേയസ്ത്വാമാത്മനാ സ്വപ്യതിക്രമാത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ള ചൊല്ലാം. സുനിതാചാര്യ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാദ പരതരോ ലോകേ പുംസ സ്വാർത്ഥ്യതിക്രമഃ യദധ്യന്യസ്യ പ്രേയസ്ത്വം ആത്മനാ സ്വവ്യതിക്രമാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാദപരതരോ ലോകേ പുംസ സ്വാർത്ഥ അതിക്രമഃ യദ അദ്യന്യസ്യ പ്രേയസ്ത്വം ആത്മനാ സ്വവിധിക്രമാത്. ഹരേ കൃഷ്ണ. हरे कृष्णा. प्रणाम प्रभु जी. ओम नमो भगवते वासुदेवाय. नाथ परतरो लोके पुंसा स्वार्थ्यतिक्रमः यदध्यन्यस्य प्रेयस्त्वामात्मना स्वविधिक्रमात्. हरे कृष्णा. हरे कृष्ण. कृष्ण प्रेमनिधि हरे कृष्ण प्रभु जी. प्रणाम प्रभु जी. हरे कृष्ण. नाद परतरो लोके पुंसस्वार्थ्यतिक्रमः यदध्यन्यस्य प्रेयस्त्वामात्मना स्वविधिक्रमात्. हरे कृष्ण प्रभु. हरे कृष्ण. शोभा प्रदीप माता जी. हरे कृष्ण.
हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। नादा परदरो लोके पुंसा स्वार्थ्यतिक्रमः यदन्यस्य प्रेयस्त्वा आत्मना सव्यतिक्रमात्। हरे कृष्णा। हरे कृष्ण। जय विजय देवदास माता जी को। हरे कृष्ण प्रभुदे। ओम नमो भगवते वासुदेवाय। ज्ञातः परतरो लोके पुंसा स्वार्थं व्यतिक्रमः यदन्यस्य प्रेयस्त्वम् आत्मना स्वव्यतिक्रमात्। हरे कृष्ण प्रभुदे। हरे कृष्ण। गीता कृष्ण शक्ति माता जी। हरे कृष्ण। हरे कृष्ण प्रभुजी। हरे कृष्ण। चलिए। ज्ञातपरतरो लोके पुंसा स्वार्थादिक्रमः यदन्यास प्रेयस्त्वम् आत्मना स्वावृतिक्रमात्। हरे कृष्ण प्रभुजी। हरे कृष्ण। जय जय माता जी। चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ज्ञातः परतरो लोके पुंसः स्वार्थ्यतिक्रमः यदधन्यस्य प्रेयस्त्वम् आत्मनः स्वावृतिक्रमात्। हरे कृष्ण प्रभु जी। हरे कृष्ण। ओके। न അല്ല അതഹ ഇതിനുശേഷം പരതരഹ ഏറ്റവും മഹത്തായ ലോകെ ഈ ലോകത്തിൽ പുംസഹ ദിവസത്തുകളുടെ സ്വാർത്ഥ താല്പര്യം വ്യതിക്രമ വിഘ്നം യത് അതി അതിനു മീതെ അന്യസ്യ മറ്റുള്ളവരുടെ പ്രേയസ്ത്വം അധികം ഉള്ളതാവുക ആത്മനഃ ആത്മാവിനു വേണ്ടി സ്വന്തം വ്യതിക്രമാ വിഘാതത്താൽ രത്നം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജി. ഒരുവന്റെ ആത്മീയ താല്പര്യത്തിന് ശക്തമായ ഒരു വിഘ്നമാണ് ആത്മസാക്ഷാത്കാരത്തെക്കാൾ വലുതായ സന്തോഷം നൽകുന്നതാണ് മറ്റു വിഷയകാരണങ്ങൾ എന്ന വിചാരം. വരുന്നത് ആത്മസാക്ഷാത്കാരത്തെക്കാളും വലുതായിട്ടുള്ള സന്തോഷം നൽകുന്നതാണ് മറ്റുള്ള ഭൗതിക വിഷയകാരണങ്ങൾ എന്നുള്ള വിചാരമാണ് ഒരുവന്റെ ആത്മീയ താല്പര്യത്തിന് ശക്തമായിട്ടുള്ള വിഘ്നം, തടസ്സം എന്നത്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ആത്മസാക്ഷാത്കാരത്തിനായി വിശേഷാൽ ഉള്ളതാണ് മാനവ ജീവിതം. ആത്മാവ് എന്ന പദം പരമാത്മാവിനെയും വ്യക്തിഗത ആത്മാവിനെയും പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെയും ജീവസത്തെയും പരാമർശിക്കുന്നു. ഒരുവൻ അവന്റെ ശരീരത്തിനും ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്കും കൂടുതൽ താല്പര്യം നൽകുമ്പോൾ അവൻ സ്വന്തം ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയ്ക്ക് വിഘാതം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരത്തിൽ താല്പര്യമുള്ളവർക്ക് ഈ ലോകത്തിൽ നിരോധിച്ചിട്ടുള്ള വസ്തുത ഇന്ദ്രിയ സംതൃപ്തനത്തിന് മായയുടെ സ്വാധീനം മൂലം അമിത പ്രാധാന്യം നൽകുന്നതാണ്. സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിൽ തൽപരരായവർ അതിനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ പരമാത്മാവിന്റെ സന്തോഷത്തിന് വേണ്ടി അനുഷ്ഠിക്കണം. ഈ തത്വത്തിന് വിരുദ്ധമായി അനുഷ്ഠിക്കപ്പെടുന്ന ഏത് കർമ്മവും തീർച്ചയായും ഒരുവന്റെ ആത്മീയ താല്പര്യത്തിന് എതിരായിരിക്കും. നമോ ഭഗവതി വാസുദേവായ. അർത്ഥേന്ദ്രിയാർഥാ വിദ്യാനം സർവാർത്ഥാവന്നവോ നൃണാം സംശിതോ ജ്ഞാനവിജ്ഞാനാത് യേനാവിശതി മുഖ്യതാം. അർത്ഥേന്ദ്രിയാർഥാ വിദ്യാനം സർവാർത്ഥാവന്നവോ നൃണാം സംശിതോ ജ്ഞാനവിജ്ഞാനാത് യേനാവിശതി മുഖ്യതാം. എങ്ങനെ പണം ഉണ്ടാക്കാമെന്നും അതെങ്ങനെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നും മാത്രം നിരന്തരം ചിന്തിക്കുന്ന ആളുകൾ മനുഷ്യ സമൂഹത്തിലെ സകലർക്കും വിനാശം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അറിവും ഭക്തിയുത സേവനവും ഇല്ലാതാകുമ്പോൾ ഒരുവൻ വൃക്ഷങ്ങളും ശിലകളും പോലുള്ള ജീവിവർഗങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്.
ജ്ഞാനം എന്നാൽ ഒരു വ്യക്തി ജ്ഞാനം എന്നാൽ ഒരു വ്യക്തി അവന്റെ വ്യവസ്ഥാപിത പദവി മനസ്സിലാക്കുന്നതിനെയും വിജ്ഞാനം എന്നാൽ ജീവിതത്തിൽ ആ അറിവ് പ്രായോഗികമായി ഉപയോഗിക്കുന്നതിനും പരാമർശിക്കും. മനുഷ്യ രൂപത്തിലുള്ള ജീവിതത്തിൽ ഒരു ജ്ഞാനവിജ്ഞാനങ്ങളുടെ തലത്തിലേക്ക് ഉയരണം. പക്ഷെ മഹത്തായി അവസരം കൈവന്നിട്ടും ഒരുവൻ ആധ്യാത്മിക ഗുരുവിന്റെയും ശാസ്ത്രങ്ങളുടെയും സഹായത്തോടെ ജ്ഞാനവും ജീവിതത്തിലെ അതിന്റെ പ്രായോഗിക ഉപയോഗവും സാധ്യമാക്കാത്ത പക്ഷം, മറ്റു വാക്കുകളിൽ ഒരുവൻ ഈ അവസരം ദുർവിനിയോഗം ചെയ്യുന്ന പക്ഷം അടുത്ത ജീവിതത്തിൽ അവൻ നിശ്ചയമായും ചലിക്കാൻ കഴിയാത്ത ജീവിവർഗങ്ങളിൽ ജനിക്കും. അജരങ്ങളായ ജീവിവർഗങ്ങൾ മലകൾ, പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ, ചെടികൾ മുതലായവ ഉൾപ്പെടുന്നു. ഈ തലത്തിലുള്ള ജീവിതത്തെ പുണ്യതാം അല്ലെങ്കിൽ മുഖ്യതാം എന്ന് വിളിക്കുന്നു. തികച്ചും കർമ്മരഹിതമായ ശൂന്യ ജീവിതമാണിത്. എല്ലാ കർമ്മങ്ങളും അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന തത്വചിന്തകരുണ്ട്. അവർ ശൂന്യവാദികൾ എന്ന് വിളിക്കപ്പെടുന്നു. പ്രകൃതിയുടെ സ്വന്തം രീതിയിൽ നമ്മുടെ കർമ്മങ്ങൾ ക്രമാനുഗതമായി ഭക്തിയുത സേവനത്തിലേക്ക് തിരിക്കപ്പെടും. പക്ഷേ ചില തത്വജ്ഞാനികൾ തങ്ങളുടെ കർമ്മങ്ങളെ വിശുദ്ധീകരിക്കുന്നതിന് പകരം എല്ലാറ്റിനെയും പൂജ്യമാക്കാൻ, പ്രവർത്തനശൂന്യമാക്കാൻ ശ്രമിക്കുന്നു. ഈ പ്രവർത്തന രാഹിത്യത്തിന്റെ പ്രാതിനിധ്യങ്ങളാണ് വൃക്ഷങ്ങളും മലകളും. പ്രകൃതിയുടെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു തരം ശിക്ഷയാണ്. നാം നമ്മുടെ ജീവിത ദൗത്യം ആത്മസാക്ഷാത്കാരത്തിൽ ശരിയായി നിർവഹിക്കാത്ത പക്ഷം പ്രകൃതിയുടെ ശിക്ഷകൾ നമ്മളെ മരങ്ങളുടെയും മലകളുടെയും രൂപങ്ങളിലാക്കി നിഷ്ക്രിയരും നിശ്ചിതരുമാക്കും. ആകയാൽ ഇന്ദ്രിയ പ്രീണനത്തോട് ആഭിമുഖ്യമുള്ള കർമ്മങ്ങളെ ഇവിടെ അവലംബിക്കും. ധനം സമ്പാദിക്കുന്നതിനെ കുറിച്ചും അത് ഉപയോഗിച്ച് ഇന്ദ്രിയ സംതൃപ്തി നേടുന്നതിനെ കുറിച്ചും മാത്രം സദാ ചിന്തിക്കുന്നവർ ആത്മഹത്യാപരമായ പാതയാണ് പിന്തുടരുന്നത്. വാസ്തവത്തിൽ മനുഷ്യ സമൂഹം മുഴുവൻ ഈ പാതയാണ് പിന്തുടരുന്നത്. ജനങ്ങൾ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ യാചിച്ചിട്ടോ കടം വാങ്ങിയിട്ടോ മോഷ്ടിച്ചിട്ടോ ആണെങ്കിൽ പോലും പണം ഉണ്ടാക്കണമെന്നും അത് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നും ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നു. അത്തരമൊരു സംസ്കാരമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ ഏറ്റവും വലിയ വിഘാതം. प्रभुपाद की जय। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदरे नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तम श्लोके भक्तिर्भवति नैष्टिके मोघं करोति वाचालं भङ्गं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरु दीनदारिणं परमानन्दमाधवं श्री चैतन्येश्वरं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नाम्ने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरीचंद्राय राधिकाय ददारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। प्रभुपाद की जय। गुरुराज हरे ഇന്നലത്തെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ നോക്കാം. ഇന്നലെ നമ്മൾ പഠിച്ചു ഭഗവാന്റെ ഭക്തന്മാര് അല്ലെ
എന്ത് കാണുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നു, എല്ലാറ്റിലും ഭഗവാനെ കാണുന്നു അവര്, അല്ലെ? താരമൂർത്തി സർവത്ര ഹയ നിജ ഇഷ്ടദേവ സ്തുതി. എന്ത് വസ്തുക്കൾ കാണുമ്പോൾ അതിനൊക്കെ അത് സൃഷ്ടിച്ചിട്ടുള്ള ഭഗവാനെ ഓർക്കുന്നു, അല്ലെ? എല്ലാറ്റിലും ഭഗവാനെ കാണുന്നു. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഒരു വ്യക്തി തനിക്കും മറ്റുള്ളവർക്കും തമ്മിൽ ഭേദം ദർശിക്കുന്ന വിവിധ കാരണങ്ങളാൽ മാത്രം ഒരുവൻ അവന്റെ പ്രതിവിഗ്രഹം ജലത്തിലും എണ്ണയിലും ഒരു കണ്ണാടിയിലും വ്യത്യസ്തമായി കാണുന്നത് പോലെ. ഈ വ്യക്തി തനിക്കും മറ്റുള്ളവർക്കൊക്കെ തമ്മിൽ ഭേദം ദർശിക്കുന്നത്, മറ്റുള്ളവർ വ്യത്യസ്തരായിട്ട് കാണുന്നത് എന്താണ്? അത് അതിന് ഉദാഹരണമായിട്ട് വരുന്നത്, ഒരാള് അവന്റെ നിഴൽ, അല്ലെ, അത് ഓരോരോ വസ്തുവിൽ കാണുമ്പോഴും വ്യത്യസ്തമായിരിക്കും. അതിനെ ഇതുപോലെയാണെന്ന് പറഞ്ഞു. ജലത്തിലും എണ്ണയിലും കണ്ണാടിയിലും വ്യത്യസ്തമായി കാണുന്നത് പോലെയാണ് ഒരുവൻ അവന്റെ പ്രതിവിഗ്രഹം എന്ന് പറയുന്നത്. അതിന് ഭാവാർത്ഥം പറയുന്നു, ഓരോരോ വസ്തുക്കളിൽ കാണുമ്പോഴും ഒരേ വസ്തു ഒരു നേൾ തന്നെയാണ് കാണുന്നത്, അല്ലെ? അപ്പൊ അത് ഓരോരോ വസ്തുക്കളിലൂടെ കാണുമ്പോൾ അതിൽ വ്യത്യസ്തമുണ്ട് എന്ന് പറയും. ഒരുവൻ തന്റെ പ്രതിബിംബത്തെ ജലത്തിലും എണ്ണയിലും കണ്ണാടിയിലും വ്യത്യസ്തങ്ങളായി കാണുന്ന ഒരു വസ്തു ജലത്തിൽ പ്രതിബിംബിക്കുമ്പോൾ അത് ചലിക്കുന്നതായിട്ട് കാണും, അല്ലെ? കുട്ടികളൊക്കെ കാണാം കളിക്കുന്ന പുഴയുടെ തീരത്തൊക്കെ പോയിട്ട് അവിടെ കല്ലൊക്കെ എടുത്തിടുമ്പോ അതില്, അല്ലെ, എന്തെങ്കിലും നിഴലൊക്കെ ഉണ്ടാവും, വൃക്ഷത്തിൻ്റെതയോ അങ്ങനെ എന്തെങ്കിലും മരങ്ങളുടെയോ അല്ലെ വേറെ എന്തെങ്കിലുടെയോ നിഴലൊക്കെ ഉണ്ടെങ്കിൽ അത് വെള്ളം ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഓളങ്ങളായിട്ട് ഇങ്ങനെ ചലിക്കുന്നതായിട്ടൊക്കെ തോന്നും, അല്ലെ? യഥാർത്ഥത്തില് അതിന്റെ നിഴല് ചലിക്കുന്നില്ല, അല്ലെ? അപ്പൊ അതേപോലെ ഓരോ വസ്തുവിലും വ്യത്യസ്തമായിട്ട് കാണുന്നത് പോലെയാണെന്ന് പറയും. ജലത്തിൽ പ്രതിബിംബിക്കുമ്പോൾ അത് ചലിക്കുന്നതായി കാണും. അതേ വസ്തു ഐസിൽ പ്രതിബിംബിക്കുമ്പോൾ നിശ്ചലമായും എണ്ണയിൽ പ്രതിബിംബിക്കുമ്പോൾ മങ്ങിയും കാണപ്പെടും. വെള്ളത്തിനെ പോലെ ഒരു ക്ലിയർ ആയിട്ടുണ്ടാവില്ല, അല്ലെ? എണ്ണയില് ഒരു മങ്ങിയ രൂപത്തിലായിരിക്കും. വസ്തു ഒന്നാണ്, പക്ഷെ വ്യത്യസ്ത സാഹചര്യങ്ങൾ അത് വ്യത്യസ്തമായി കാണപ്പെടുന്നു. പക്ഷേ പ്രതിബിംബിക്കുന്ന വസ്തു മാറ്റപ്പെടുമ്പോൾ ഒന്ന് മാത്രമായി കാണപ്പെടും. മറ്റു വാക്കുകളിൽ ഒരുവൻ ഭക്തിയോഗത്തിലൂടെ ജീവിതത്തിന്റെ പരമഹംസ തലത്തിൽ അഥവാ പരിപൂർണതയുടെ തലത്തിൽ എത്തിച്ചേരുമ്പോൾ അവൻ എവിടെയും കൃഷ്ണനെ മാത്രം കാണുന്നു. അവനെ സംബന്ധിച്ച് ലോകത്തിൽ അപ്പോൾ കൃഷ്ണനല്ലാത്ത മറ്റൊരു വസ്തുനിഷ്ഠയും ഇല്ലായിരുന്നു. ഭഗവാന്റെ ഭക്തന്മാരെ എല്ലായിടത്തും ഭഗവാനെ കാണും. എന്ത് വസ്തുക്കൾ കാണുമ്പോഴും ഭഗവാനെ ഓർക്കുന്നത് നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കുകയുണ്ടായി, അല്ലെ? സോഹമപ്സു കൗന്ദേയ, അല്ലെ? ജലത്തിന്റെ രസം ഭഗവാനാണ്, അല്ലെ? നമ്മൾ വെള്ളം കുടിക്കുമ്പോഴേ ഭഗവാനെ ഓർക്കും. ഓരോരോ വസ്തുക്കൾ, അല്ലെ? സൂര്യചന്ദ്രന്മാര് ഭഗവാന്റെ കണ്ണുകളാണ്. പ്രഭാസ്മി ശശിസൂ, അല്ലെ? ഭഗവാന്റെ എപ്പോഴും നമ്മൾ സൂര്യനെയും ചന്ദ്രനെയൊക്കെ കാണും, അല്ലെ? നമ്മൾ ഭഗവാനെ ഓർക്കില്ല ചിലപ്പോൾ, അല്ലെ? ജോലിക്കൊക്കെ പോകുന്ന ആളാണെങ്കിൽ സൂര്യൻ ഉദിച്ചു എത്ര സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് സൂര്യൻ അസ്തമിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോ അപ്പോഴൊന്നും നമ്മൾ ചിലപ്പോൾ സൂര്യനെ കാണും, നല്ല ഉറക്കം മറന്നു, അല്ലെ? എന്നാലും ഭഗവാന്റെ ഭക്തന്മാരെ എന്ത് വസ്തുക്കൾ കാണുമ്പോഴും അതിന്റെ പിന്നിലെ ഭഗവാനാണ്, അതിന്റെ ശക്തി, അല്ലെ? സൂര്യന്റെ ചൂട്, വെളിച്ചം, ചന്ദ്രന്റെ വെളിച്ചം ഇതൊക്കെ നൽകുന്നത് ഭഗവാനാണ്, അല്ലെ? അതുപോലെ ജലത്തിന്റെ രസമായാലും അങ്ങനെ ഓരോ വസ്തുക്കള് കാണുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ എന്താണ്? ഭഗവാനെ ഓർക്കും. നമുക്ക് ചിലപ്പോൾ പറ്റിയെന്നില്ല, അല്ലെ? നമ്മൾ എത്രയോ പ്രാവശ്യം വെള്ളം കുടിക്കല്ലേ, ഒക്കെ ചൂടായിട്ട് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കും. ചൂടത്തിന് വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ ഓർക്കാനാണ് സമയം, അങ്ങനെയല്ല, അല്ലെ? അപ്പൊ ഭഗവാനെ ഓർക്കാൻ സാധിക്കണം. ഓരോരോ വസ്തുക്കളും അങ്ങനെ ഭക്തന്മാർക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും, അല്ലെ? ഭഗവാൻ പറയുന്നു, എന്ത് മനോഹരമായിട്ടുള്ള വസ്തുക്കൾ എല്ലാം തന്നെ എൻ്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് വന്നിട്ട് ഏകാംശേന സ്ഥിതോ ജഗത്, അല്ലെ? എൻ്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ഈ ലോകത്തിലുള്ള എല്ലാ മനോഹരമായിട്ടുള്ള വസ്തുക്കളും, അല്ലെ? അപ്പൊ എന്ത് മനോഹരമായിട്ടുള്ള വസ്തുക്കൾ കാണുമ്പോഴും അത് സൃഷ്ടിച്ചിട്ടുള്ള ഭഗവാനെ കുറിച്ച് ഓർക്കുക, അല്ലെ? അതിന് പുഷ്പങ്ങളായാൽ അതിന് മണം നൽകുന്നത്, അല്ലെ? അതിന് വ്യത്യസ്ത കളർ നൽകുന്നത് ഇതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ്, അല്ലെ? അപ്പോ ശുദ്ധഭക്തന്മാർ അങ്ങനെ എല്ലായിടത്തും കാണും, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു അവർക്ക് വേറെ
എന്ത് വസ്തുക്കൾ കണ്ടാലും ഒക്കെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെയാണ് ഓർമ്മ വരികയായിരുന്നു. ചുരുക്കത്തിൽ വിഭിന്ന കാരണങ്ങളാൽ ജീവസ്തം, മൃഗം, മനുഷ്യൻ, ദേവൻ, വൃക്ഷം തുടങ്ങിയ വ്യത്യസ്ത രൂപങ്ങളിൽ കാണപ്പെടുന്നു. വാസ്തവത്തിൽ എല്ലാ ജീവസ്തുക്കളും ഭഗവാന്റെ പ്രാന്തീയ ശക്തികളാണ്. അതുകൊണ്ട് ജീവാത്മാവിനെ യഥാർത്ഥത്തിൽ ദർശിക്കുന്ന ഒരുവൻ പണ്ഡിതനായ ഒരു ബ്രാഹ്മണൻ നായ്ക്കും തമ്മിൽ അല്ലെങ്കിൽ ഒരാനയ്ക്കും പശുവിനും തമ്മിൽ ഭേദം കൽപ്പിക്കുന്നു. ഭഗവത്ഗീത 5:18 വിശദീകരിക്കുന്നു. പണ്ഡിതാ സമദർശിന, പണ്ഡിതനായ ഒരാൾ ആത്മാവിനെ മാത്രമേ കാണൂ, അവന്റെ പുറമെയുള്ള ആവരണം കാണുകയില്ല. പണ്ഡിതനായിട്ടുള്ള വ്യക്തി അവന്റെ ശരീരത്തെയല്ല കാണുന്നത്, അതിലുള്ള ആത്മാവിനെയും, അല്ലെ, അതുപോലെ തന്നെ അതിലുള്ള പരമാത്മാവിനെയും കാണുന്നു. അതുകൊണ്ട് തന്നെ ആ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണും. പണ്ഡിത സമദർശനം, അല്ലെ. അപ്പൊ അത് കുറച്ച് പ്രയാസമാണ്, അല്ലെ. അതുകൊണ്ടാണ് ശുദ്ധഭക്തന്മാരൊക്കെ അവരൊക്കെ ഏത് ജീവികളായാലും അവരെയൊക്കെ സ്നേഹിക്കും, അവരോടൊക്കെ കാരുണ്യം കാണിക്കും, അവരെയൊക്കെ കൂടെ, അല്ലെ. അവരൊക്കെ ഭഗവാന്റെ അംശമാണ്, അല്ലെ. അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ, അല്ലാതെ മനുഷ്യന്റെ ശരീരത്തിൽ മാത്രമല്ല, മനുഷ്യന്റെ ഹൃദയത്തിൽ മാത്രമല്ല ഭഗവാൻ പരമാത്മാവായിട്ട് ഉള്ളത്, എല്ലാവരുടെ ഹൃദയത്തിലും, അല്ലെ. നമ്മൾ നേരത്തെ ഭാഗവതം തന്നെ പറയുന്നു, ഒരു പട്ടിയുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്. അത് വിചാരിച്ചിട്ട് ആ പരമാത്മാവ് വേറെ ആവുന്നില്ല, പട്ടിയുടെ ഹൃദയത്തിലാവും. എല്ലാവരുടെ ഹൃദയത്തിലും, മൃഗങ്ങളുടെ ആയാലും മനുഷ്യരുടെ ആയാലും എല്ലാം ഒന്ന് തന്നെയാണ്. ആ പരമാത്മാവിന്റെ അംശമായിട്ട് ജീവാത്മാവ്, അല്ലെ, അത് എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തിക്ക് എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കുന്നു. ഭഗവത്ഗീത പറഞ്ഞു, ചണ്ടാളനായാലും ബ്രാഹ്മണനായാലും ആനയായാലും പട്ടിയായാലും അവരൊക്കെ ഭഗവാന്റെ അംശമായിട്ടും അവരുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുള്ള ഭഗവാനെയും ദർശിക്കാനായിട്ട് സാധിക്കുന്നു. അവന് പുറമെയുള്ള ആവരണം കാണുന്നത് വേർതിരിവുകൾ അതിനാൽ വ്യത്യസ്ത കർമ്മങ്ങളുടെ അല്ലെങ്കിൽ പലേശ കർമ്മങ്ങളുടെ ഫലമാണ്. നാം പലേശ കർമ്മങ്ങൾ അവസാനിപ്പിക്കും അവയെ ഭക്തി കർമ്മങ്ങളായി പരിണമിക്കുകയും ചെയ്യുമ്പോൾ രൂപത്തിന്റെ കാര്യത്തിൽ വെച്ച് നമ്മൾ മറ്റാരിൽ നിന്നും വ്യത്യസ്തരല്ലെന്ന് മനസ്സിലാക്കാൻ കഴിയും. കൃഷ്ണാബോധത്തിൽ മാത്രമേ ഇത് സാധ്യമാകൂ. ഈ പ്രസ്ഥാനത്തിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള വിവിധ വർഗങ്ങളിലുള്ള ആളുകൾ പങ്കെടുക്കും. തങ്ങൾ പരമദിവോധംഷനായ ഭഗവാന്റെ ദാസന്മാരാണെന്ന് അവർ മനസ്സിലാക്കുന്നതുകൊണ്ടും കറുത്തവനെന്നോ വെളുത്തവനെന്നോ മഞ്ഞെന്നോ ചുവപ്പെന്നോ വേദവിചാരം ഇല്ലാത്തവരായതുകൊണ്ടുമാണ് കഴിയുന്നത് എന്നത്. ദിവസത്തുള്ള എല്ലാത്തരം പദവികളിൽ നിന്നും മുക്തരാക്കാനായതിനാൽ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ മാത്രമേ കഴിയൂ. അതിൽ പറയുന്നു, ധാരാളം ആൾക്കാർ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലുണ്ട്. നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ അവരെ വെളുത്തവര് കറുത്തവര് എന്നൊന്നും പരിഗണനയില്ലാത്ത, അല്ലെ, എല്ലാവരും ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ ഭക്തരാണ് എന്നുള്ള രീതിയിൽ സേവനങ്ങൾ ചെയ്യുന്നത്. പല സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് കാണാം. വൃന്ദാവനത്തിലും മായാപ്പൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്രയോ രാജ്യങ്ങളുണ്ടോ അത്രയും രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്തന്മാര് അവിടെയൊക്കെ ഉണ്ടാവും സേവനങ്ങളൊക്കെ ചെയ്യാൻ. അവിടെ തൊലിയുടെ നിറം നോക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റു മതവിഭാഗം അങ്ങനെയൊന്നും നോക്കിയിട്ട് ജാതി മതം കറുപ്പ് വെളുപ്പ് ഇതൊന്നും അവിടെ പരിഗണിക്കുന്നില്ല. എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ളവരെല്ലാം പരിഗണനയാണ്. കറുത്തവനെന്നോ വെളുത്തവനെന്നോ മഞ്ഞെന്നോ ചുവപ്പെന്നോ ഭേദവിചാരമില്ലാത്തവരായ മാത്രമാണ് ഇത്. ദിവസത്തിലെ എല്ലാതരം പദവികളും മുക്തരാക്കാനായിരുന്നു കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ മാത്രമേ കഴിയൂ എന്ന് പറയുന്നത്. ഒരുവന്റെ മനസ്സ് ഇന്ദ്രിയാസ്വാദനത്തിനുള്ള വസ്തുക്കളാൽ ആകർഷിക്കപ്പെടുമ്പോൾ വികാരഭരിതമാകുന്നു. അതുപോലെ ഒരുവൻ ഇന്ദ്രിയഭോഗങ്ങളെ കുറിച്ച് നിരന്തരം ചിന്തിച്ചാൽ അതിന്റെ ഫലമായി അവന്റെ യഥാർത്ഥ അവബോധം മിക്കവാറും നഷ്ടമാകും. ഒരു തടാകത്തിലെ ജലം അതിന്റെ കരയുള്ള വലിയ പുല്ലുകൾ അവയുടെ വേരുകളാൽ മത്സരിക്കുന്നു. നമ്മുടെ കൃഷ്ണാബോധം എങ്ങനെയാണ് ക്രമേണ മലിനമായി തീരുന്നതെന്നും പരമോന്നതനായ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ് പൂർണ്ണമായി വിസ്മൃതമാകുന്നതെന്നും ഈ ശ്ലോകത്തിൽ വളരെ ഹൃദ്യമായി വിശദീകരിച്ചിരിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അത് ഇന്ദ്രിയ വസ്തുക്കളിലെ ആകർഷിക്കപ്പെടുന്നു. അങ്ങനെ നമ്മുടെ അവബോധം പൂർണ്ണമായിട്ടും
ഇന്ദ്രിയ ആസ്വാദനത്തിലേക്ക് മാറ്റപ്പെടും എന്ന് പറയും. ഉദാഹരണമായിട്ട് പറയുന്നത് തടാകത്തിലെ ജലം അതിന്റെ കരയിലുള്ള വലിയ പുല്ലുകൾ അവയുടെ വേരുകളാൽ ക്രമേണ വലിച്ചെടുക്കുന്നു. അല്ലെ, ചെറിയ വൃക്ഷങ്ങൾ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് അത് ആ തടാകത്തിലുള്ള വെള്ളം വലിച്ചെടുക്കും. നാം ഭഗവാന്റെ ഭക്തി സേവനവുമായി ഇടമുറിയാതെ സമ്പർക്കത്തിലായിരിക്കണമെന്നും അപ്പോൾ ഭക്തി സേവനത്തിൽ ജ്വലിക്കുന്ന അഗ്നിയിൽ നമ്മുടെ ഭൗതിക ആശകളെല്ലാം ദഹിച്ച് ചാമ്പലായിത്തീരുമെന്നും ആ വിധത്തിൽ നമുക്ക് ജന്മമരണങ്ങളുടെ ആവർത്തന ശക്തി മോചിതരാകാൻ കഴിയുമെന്നും കഴിഞ്ഞ ശ്ലോകത്തിൽ ശുപാർശ ചെയ്തു. നമുക്ക് പരമദിവപുരുഷനായ ഭഗവാന്റെ പങ്കജ പാദങ്ങളിൽ അചഞ്ചലമായ വിശ്വാസം ദൃഢമാക്കാനും ഈ വിധത്തിൽ കഴിയും. മനസ്സിനെ സദാ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള ചിന്തകളിൽ വ്യാപരിക്കാൻ അനുവദിച്ചാൽ ഇത് ഭൗതിക ബന്ധനത്തിനുള്ള കാരണമായി വയ്ക്കും. നമ്മുടെ മനസ്സെപ്പോഴും ഇന്ദ്രിയപൂർണത്തിന് വേണ്ടിയുള്ള വിചാരങ്ങളാൽ പൂരിതമാണെങ്കിൽ നാം കൃഷ്ണാബോധം വേണമെന്ന് ആഗ്രഹിക്കും. അതിനുവേണ്ടി തുടർച്ചയായി പരിശീലിക്കുകയും ചെയ്താൽ പോലും നമുക്ക് ഇന്ദ്രിയാസ്വാദന വിഷയ വിചാരങ്ങൾ വിസ്മരിക്കാൻ കഴിയും. സന്യാസ ജീവിത ക്രമം സ്വീകരിച്ചാലും ഒരുവന് മനസ്സിനെ ശരിക്കും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ ഇന്ദ്രിയാസ്വാദനത്തിനുള്ള വസ്തുക്കളെ കുറിച്ച് കുടുംബം, സമൂഹം, വില കൂടിയ ഭവനം മുതലായവ ചിന്തിച്ചുകൊണ്ട് അവൻ ഹിമാലയത്തിലോ വനത്തിലോ പോയാലും അവന്റെ മനസ്സെപ്പോഴും ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിന് വേണ്ട വസ്തുക്കളെ കുറിച്ച് വിചാരിച്ചുകൊണ്ട് ക്രമാനുഗതമായി തന്റെ ബുദ്ധിയെ ബാധിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് കൃഷ്ണാബോധത്തിലുള്ള യഥാർത്ഥ അഭിരുചി നഷ്ടപ്പെടുന്നു. അപ്പോ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലാത്ത ആൾക്ക് മാത്രമേ സന്യാസിയാവാൻ സാധിക്കൂ. അല്ലാണ്ട് സന്യാസ് വേഷമിട്ടത് കൊണ്ട് മാത്രം ഒരാൾക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നത്. നമുക്കറിയാം എന്താ ബ്രഹ്മചര്യ ജീവിതം അല്ലെ, അനേക വർഷങ്ങളിൽ ബ്രഹ്മചാരിയായിട്ട് ജീവിച്ചു അല്ലെ. ചില ആൾക്കാർ ഗൃഹസ്ഥരം അല്ലെങ്കിൽ അനൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ട് മാറും അല്ലെ, പൂർണ്ണമായിട്ടും അല്ലെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനമാണ് സന്യാസം അല്ലെ. അല്ലാതെ ഒരു സുപ്രഭാതത്തിന് ഞാൻ സന്യാസിയാവുന്നു അല്ലെങ്കിൽ ഞാൻ മഹാരാജാവുന്നു പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വളരെ പ്രയാസമാണ്. ജീവിതത്തിൽ പ്രത്യേകിച്ചും സന്യാസം ജീവിതം പ്രയാസമാണ് പറയുന്നത്. എന്നാൽ അതിന്റെ ശരിയായ രീതിയിൽ ചിന്തകളൊക്കെ പാലിച്ച് ശരിയായ രീതിയിൽ പൂർണ്ണമായിട്ടും നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സും വാക്കും ശരീരവും ഒക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും വിജയിക്കുവാനായിട്ട് സാധിക്കും. പ്രഭാതർ പറഞ്ഞു എവിടെ പോയാലും അല്ലെ, ഹിമാലയത്തിൽ പോയാലും അങ്ങനെയുള്ള ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ എന്താണ് ഇന്ദ്രിയാസ്വാദനത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയും. നമ്മുടെ ബുദ്ധിയെ ഇല്ലാതാക്കും. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മളെ കൃഷ്ണാബോധത്തിൽ നിന്നും നിബദിക്കും അല്ലെ, നമുക്ക് ആത്മീയ പാതയിൽ നിന്നും പതനം സംഭവിക്കുന്നത്. അതുകൊണ്ട് വേഷത്തിലോ അല്ലെ, സന്യാസി വേഷം ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഹിമാലയത്തിലോ മറ്റുള്ള വനത്തിലോ പോയത് കൊണ്ടോ ആവില്ല. നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നും മോചിതനാവണം അല്ലെ. അതിനെന്തേ സാധിക്കും? നമ്മൾ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട്. സവൈമന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുകരണം കരവുളരേ മന്ദിരമാർഗനാദിഷു സുതിം ചകാരാച്യുത സത്കതോദി ലിംഗാലയ ദർശനോദിഷു. അപ്പോ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ പഠിച്ചു. നമ്മുടെ കഴിവുകൊണ്ട് നമ്മുടെ ശക്തി കൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക പ്രയാസമാണ്. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഋഷികേശനായിരിക്കും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്ന കാര്യം. വളരെ ഉചിതമായ ഒരു ഉദാഹരണമാണ് ഇവിടെ ഇത് സംബന്ധിച്ച് കൊടുത്തിട്ട്. ഒരു വലിയ തടാകത്തിൽ വിഷപ്പുല്ലുകൾ സ്തൂപങ്ങൾ പോലെ തിങ്ങി വളരുന്ന വൃക്ഷം അവയുടെ വേരുകൾ വലിച്ചെടുക്കിയ തടാകത്തിന് ജലം വറ്റിപ്പോകും. അതുപോലെ ഭൗതികാഗ്രഹങ്ങളുടെ വലിയ സ്തൂപങ്ങൾ വർദ്ധിക്കും, അവബോധത്തിന്റെ ശുദ്ധജലം വറ്റിപ്പോകും. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ വിഷപ്പുല്ലുകളുടെ സ്തൂപങ്ങൾ ചെരിച്ചു കളയുകയോ പിഴുതെറിയുകയോ ചെയ്യും. നെൽപ്പാടങ്ങളുടെ അനാവശ്യ കളകൾക്കെതിരെ ആരംഭത്തിൽ തന്നെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ നെൽച്ചെടികൾക്ക് ലഭ്യമാകുന്ന ജലം കളകൾ വലിച്ചെടുക്കുകയും നെൽച്ചെടികൾ ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു
ഉദ്ദേശിക്കുന്ന ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള ഭൗതിക ആഗ്രഹങ്ങളാണ് ഭൗതിക ലോകത്തിലെ നമ്മുടെ പതനത്തിന് കാരണം. അപ്രകാരം നാം വിവിധ ദുഃഖങ്ങളും ആവർത്തിച്ചുള്ള ജന്മമരണങ്ങളും വാർദ്ധക്യവും ദുരിതങ്ങളും രോഗദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. നെൽകൃഷി ചെയ്യുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ധാരാളം കളകൾ അല്ലെ, പുല്ലുകളൊക്കെ വളരും. ആ പുല്ലുകളൊക്കെ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇതാണ് നെല്ല് പിന്നീട് കാണില്ല, പുല്ലായിരിക്കും നിറയെ വളരുക അല്ലെ. അതിന് നെല്ലിന് ലഭിക്കേണ്ട ആ ജലമൊക്കെ പുല്ല് വലിച്ചെടുത്തിട്ട് പുല്ല് വലുതായിട്ട് വരും, നെല്ലൊന്നും അവിടെ കാണാനായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കളകൾ പറിച്ചെറിയും അല്ലെ, ഇടയ്ക്ക് പോയിട്ട് പുല്ലുകളൊക്കെ എടുത്തെറിയും അല്ലെ. അതുപോലെ നമ്മൾ ഭക്തിത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെക്കണം ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്ന് പറയുന്നത് ഇന്ദ്രിയാസ്വാദനത്തിനായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ദുരിതങ്ങൾക്കും ത്രിവിധ ദുഃഖങ്ങൾക്കും ജന്മമരണങ്ങൾക്കും എല്ലാത്തിനും കാരണം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. എങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിത സേവനത്തിലേക്ക് തിരിക്കുന്ന പക്ഷം നമ്മുടെ മുഖങ്ങൾ ശുദ്ധീകരിക്കും. എന്ത് പറഞ്ഞു, ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ആഗ്രഹങ്ങളെ ഭഗവാന്റെ ഭക്തിത സേവനത്തിലേക്ക് തിരിച്ചുവിടാനായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിഗ്രഹിക്കാനാവില്ല. നാം അവയെ വിഭിന്ന കർമ്മങ്ങളെ വിശദീകരിക്കണം. ഒരു പ്രത്യേക രാജ്യത്തെയോ സമൂഹത്തിലെയോ കുടുംബത്തിലെയോ അംഗമാകാൻ ആഗ്രഹിക്കുകയും അതിനെക്കുറിച്ച് മാത്രം തുടർച്ചയായി ആലോചിക്കുകയും ചെയ്തു ജന്മമരണങ്ങളുടെ ബദ്ധജീവിതത്തിന്റെ അതിശക്തമായ കുറിപ്പുകളിൽ അകപ്പെട്ടു. പക്ഷെ നാം നമ്മുടെ ആഗ്രഹങ്ങളെ ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കുന്നതായാൽ അവ വിശുദ്ധീകരിക്കപ്പെടുകയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഭൗതിക കണങ്ങളിൽ നിന്ന് മുക്തരാകാൻ കഴിയുകയും ചെയ്യും. ഇന്നടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഒരുവൻ അവന്റെ അവബോധത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ അവനെ തന്റെ മുൻകാല പദവി അനുസ്മരിക്കാനും ഇപ്പോഴത്തേത് തിരിച്ചറിയാനും കഴിയാതാകുന്നു. ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ ആർജിത ജ്ഞാനത്തിന്റെ അടിത്തറ മിഥ്യയാകുന്നു. ഇത് സംഭവിക്കുമ്പോൾ ജ്ഞാനികളായ പണ്ഡിതന്മാർ ആത്മാവ് നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നു. അതിൽ വരുന്നു, ജീവസത്ത അഥവാ ആത്മാവ് നിത്യമായി നിലനിൽക്കുന്നു, ശാശ്വതമാണ്, അതിന് നാശമുണ്ടാവില്ല. പക്ഷെ ജ്ഞാനികളായ പണ്ഡിതന്മാർ പറയുന്നു, യഥാർത്ഥ ജ്ഞാനം പ്രവർത്തനരഹിതമാകുമ്പോൾ ആത്മാവിന് നാശം സംഭവിക്കുന്നു. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ബുദ്ധി കറിഞ്ഞ ദാർശനികരുടെ അഭിപ്രായത്തിൽ മൃഗങ്ങൾക്ക് ആത്മാവില്ല തന്നെ, പക്ഷെ വാസ്തവത്തിൽ മൃഗങ്ങൾക്ക് ആത്മാവുണ്ട്. മൃഗങ്ങളുടെ അജ്ഞതയുടെ ആധിക്യ നിമിത്തം അവയ്ക്ക് ആത്മാവില്ലെന്ന് തോന്നിപ്പിക്കും. ആത്മാവില്ലാത്ത ഒരു ശരീരത്തിനും ചലിക്കാനാവില്ല. ജീവനുള്ള ശരീരവും മൃതശരീരവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ആത്മാവ് ശരീരത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ ആ ശരീരത്തെ മൃതശരീരം എന്ന് വിളിക്കും. ശരീരത്തിലെ ആത്മാവുള്ളിടത്തോളം മാത്രമേ അതിന് മൂല്യമുള്ളൂ. ആത്മാവ് പോയി കഴിഞ്ഞാൽ അത് ശവമായി അല്ലെ, മൃതശരീരമായി. അപ്പോ എല്ലാറ്റിലും ആത്മാവുണ്ട്, മൃഗത്തിലും ആത്മാവുണ്ട്. ചില ആൾക്കാർ പറയുന്നത് മൃഗങ്ങൾക്ക് ആത്മാവില്ല അല്ലെ, അതുകൊണ്ടാണ് അവർ മൃഗങ്ങളൊക്കെ കൊന്നു തിന്നുന്നു. അതില് ആത്മാവില്ല, അവർക്ക് അവന്റെ ഇത് പരമാത്മാവില്ല, അവർക്ക് ആത്മാവില്ല എന്ന് വരുന്നു. സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും എല്ലാം ആത്മാവുണ്ട് അല്ലെ, എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്. ശരിയായ അറിവ് പ്രകടിപ്പിക്കാതാവുമ്പോൾ ആത്മാവ് നഷ്ടപ്പെട്ടതായി പറഞ്ഞു. ഞങ്ങളുടെ യഥാർത്ഥ അവബോധം കൃഷ്ണാബോധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ കൃഷ്ണന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. ഈ അവബോധം തെറ്റായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ട് യഥാർത്ഥ അവബോധത്തെ മലിനമാക്കുന്ന ഭൗതിക അന്തരീക്ഷത്തിൽ പ്രവേശിക്കപ്പെട്ടു. താൻ ഭൗതിക ഘടകങ്ങളുടെ ഉൽപ്പന്നമാണെന്ന് ഒരുവൻ വിചാരിക്കുന്നു. അപ്രകാരം ഒരുവൻ പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകം എന്ന നിലയിലുള്ള തന്റെ യഥാർത്ഥ പദവി വിസ്മരിക്കുന്നു. ഒരു മനുഷ്യൻ നിദ്രയിൽ അവനെ മറക്കുന്നത് പോലെ ഈ രീതിയിൽ ശരിയായ അവബോധത്തിന്റെ പ്രവർത്തനങ്ങൾ വിഘ്നപ്പെടുമ്പോൾ നഷ്ടപ്പെട്ട ആത്മാവിന്റെ എല്ലാ പ്രവർത്തനങ്ങളും തെറ്റായ അടിത്തറയിൽ പോകുന്നു. ആധുനിക മാനവ നാഗരികതയുടെ പ്രവർത്തനം വാസ്തവത്തിൽ തെറ്റായ ശരീര സങ്കല്പത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഈ യുഗത്തിലെ മനുഷ്യർക്ക് ആത്മാവ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. ആ അർത്ഥത്തിൽ അവർ മൃഗങ്ങളെക്കാളും ശ്രേഷ്ഠരില്ല. ആത്മാവ് ശാശ്വതമായിട്ടുള്ളതാണ്, നഷ്ടപ്പെടില്ല അല്ലെ. ഇന്ന് പറയുന്ന ആധുനിക കാലഘട്ടത്തിൽ ഈ കലിയുഗത്തിലെ ജനങ്ങളൊന്നും മൃഗങ്ങളെക്കാളും മോശപ്പെട്ട രീതിയിലാണ് ജീവിക്കുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്ക് ആത്മാവ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റും അവർ പറയും.
ഓരോരോ കരികത്തില് കാണാം ഓരോരോ കാര്യങ്ങളും അല്ലെ, അത്രയും ഓരോരോ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. എല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണാനായിട്ട് സാധിക്കും അല്ലെ. എല്ലായിടത്തും നമ്മുടെ പിന്നീട് എടുത്ത ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത് ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന തലമുറ അല്ലെ. ഇപ്പൊ നമുക്ക് കാണാം എല്ലായിടത്തും എന്താ മദ്യവും മയക്കുമരുന്നും അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പണം സമ്പാദിക്കാം, എങ്ങനെയൊക്കെ ഇന്ദ്രിയാസ്വാദനം ചെയ്യാം, ഇതിനൊക്കെ ആയിട്ടാണ് ആൾക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ എന്താണ്, മൃഗങ്ങളെക്കാളും മോശപ്പെട്ട രീതിയിലാണ് ജീവിക്കുന്നത്. അവർ പറയുന്നു അവരെയൊക്കെ ആത്മാവ് നഷ്ടപ്പെട്ടിനെ എന്ന് തന്നെ പറയാൻ നമുക്ക് ഇന്ന് പറയുന്നു. ശരിയായ അവന്റെ പദവി അല്ലെ, ജീവര സ്വരൂപമായി കൃഷ്ണരെ ഭഗവാൻ സേവകനാണെന്നുള്ള ആ പദവി മറന്നതുകൊണ്ടാണ് ഇങ്ങനെ മൃഗങ്ങളെക്കാളും മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ ഭാഗവതം പഞ്ചകൽപതരൂപസ്യ കൃപാ ആനന്ദപുരി വൈഷ്ണവ